നമസ്കാരം. ബ്രിട്ടീഷുകാർക്ക് ഋഷി സുനാക്കിൽ ഉണ്ടായിരുന്ന പ്രതീക്ഷകളൊക്കെയും അസ്തമിച്ചു എന്നാണ് ഏറ്റവും പുതിയ അഭിപ്രായ സർവേ ഫലങ്ങൾ തെളിയിക്കുന്നത്. ഒട്ടുമിക്ക മേഖലകളിലും ലേബർ നേതാവ് സർ കീർ സ്റ്റാർമാൻ ഋഷി സുനാക്കിനേക്കാൾ മുൻപിൽ നിൽക്കുകയാണ്. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ സ്വന്തം പാർട്ടിയെ വിജയത്തിൽ എത്തിക്കണമെങ്കിൽ എത്ര വലിയ പ്രതിബന്ധമാണ് ഋഷി താണ്ടേണ്ടി വരിക എന്നതിനെ ഇത് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. മുൻ കൺസർവേറ്റീവ് ഡെപ്യൂട്ടി ചെയർമാൻ ലോർഡ് ആഷ്ക്രോവിറ്റിൻ്റെ വിശകലനത്തിൽ ജീവിത ചെലവ്, NHS, ബ്രെക്സിറ്റ് എന്നിവയുൾപ്പെടെ 12 വ്യത്യസ്ത പ്രശ്നങ്ങളിൽ 11 വിഷയങ്ങളിലും ജനങ്ങൾ വോട്ട് ചെയ്തത് സർ കീർ സ്റ്റാർമാറിനാണ്. ഇമിഗ്രേഷൻ ഉൾപ്പെടെ പരമ്പരാഗതമായി ജനങ്ങൾ എന്നും ടോറികളെ കൂടുതൽ താല്പര്യപ്പെടുന്ന മേഖലകളിൽ പോലും ഇപ്പോൾ അവർ പരിഗണിക്കുന്നത് ലേബർ പാർട്ടിയെയാണ്. ദേശീയ സുരക്ഷ, പ്രതിരോധം എന്ന ഒരേ ഒരു മേഖലയിൽ മാത്രമായിരുന്നു ടോറികൾ മുൻപിൽ എത്തിയത്. തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായ പ്രകടനമായിരുന്നു ഈ അഭിപ്രായ സർവേകളിൽ കൺസർവേറ്റീവ് പാർട്ടി പ്രകടിപ്പിച്ചത് എന്ന് ലോർഡ് ആഷ്ക്രോഫ്റ്റ് പറയുകയും ചെയ്തു. രാജ്യത്തെ നയിക്കുവാൻ പാർട്ടി കാര്യക്ഷമവും കഴിവും ഉള്ളതാണ് എന്നും പറയുന്നവർ വെറും 7% മാത്രമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. വ്യക്തിഗത റേറ്റിംഗിൽ ഋഷി സുനാക്കും സർ കീർ സ്റ്റാർമറും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം എത്തുന്നുണ്ട് എങ്കിലും ലിസ്ട്രസിൻ്റെ ഹ്രസ്വകാല സർക്കാരിൻ്റെ വികല നയങ്ങളും ബിനി ബജറ്റുകളും ഇപ്പോഴും ടോറികളുടെ പ്രവർത്തന ക്ഷമതയെ ചോദ്യം ചെയ്യുന്ന ഘടകങ്ങളായി തുടരുന്നു എന്നാണ് വിശകലന റിപ്പോർട്ടിൽ പറയുന്നത്. സർവേകളിൽ തുടർച്ചയായി ലേബർ പാർട്ടി മുന്നിൽ വരുമ്പോൾ ഭരണകക്ഷി MPമാർക്കിടയിൽ സീറ്റ് നിലനിർത്താനാകുമോ എന്ന ആശങ്ക വർദ്ധിച്ചു വരികയുമാണ്. പെട്ടെന്ന് ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള പദ്ധതികളൊന്നും തന്നെ ഋഷിയിൽ നിന്ന് ഉണ്ടാകാത്തതും ജെറമി ഹണ്ടിൻ്റെ ടാക്സ് വർധനവും അവരെ കൂടുതൽ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ലിസ്ട്രസിൻ്റെ വിശകലന നയങ്ങൾ കനത്ത പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന ഋഷി സുനാക്കിൻ്റെ മുന്നറിയിപ്പിൻ്റെ ആധികാരികത വിശകലന റിപ്പോർട്ടിൽ സമ്മതിക്കുമ്പോഴും ഋഷിക്ക് MPയുടെ മേൽ എത്രമാത്രം നിയന്ത്രണമുണ്ട് എന്ന വസ്തുത ചോദ്യം ചെയ്യപ്പെടുന്നുമുണ്ട്. രാജ്യത്തിൻ്റെ വർത്തമാനകാല സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കോവിഡിൻ്റെ പ്രത്യാഘാതങ്ങളെയും യുക്രൈൻ യുദ്ധത്തെയും കുറ്റപ്പെടുത്തുന്ന ന്യായീകരണം പക്ഷേ ജനങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നതാണ് അഭിപ്രായ സർവേകളിൽ തെളിഞ്ഞ മറ്റൊരു വസ്തുത. പകരം അവർ ചിന്തിക്കുന്നത് കീർ സ്റ്റാർമർക്കും അദ്ദേഹത്തിൻ്റെ നിഴൽ ചാൻസലർ റേച്ചർ റീവ്സിനും ഇത് പരിഹരിക്കാൻ കഴിയും എന്നതാണ് അവർ നിരീക്ഷിക്കുന്നത്.